നമസ്കാരം. എൻ്റെ പേര് എഴുതുന്നവൻ. സ്ത്രീ പെരുവേലിൽ മുള്ളംകൊല്ലിയുടെ അച്ഛൻ കൂകാതെ പായും നിശബ്ദവണ്ടി എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. ആരും പഠിക്കാത്ത പാഠമാണച്ഛൻ, ആരും ഗ്രഹിക്കാത്ത ഗ്രന്ഥമാണച്ഛൻ. പരിഭാഷയെല്ലാം ഒരുപോലിരിക്കുന്ന പാരിലെ പുസ്തകമെന്നും അച്ഛൻ. കരവും കടങ്ങളും ഒറ്റയ്ക്കടച്ചിട്ടും പറ്റക്കുറിക്കാത്ത പുസ്തകമച്ഛൻ. വറ്റിനായി ഓടി നടന്ന അവസാനം അധിക പറ്റായി മാറും പുരാണമച്ഛൻ. വറ്റിനായി ഓടി നടന്ന അവസാനം അധിക പറ്റായി മാറും പുരാണമച്ഛൻ. ഒരു നാളിൽ ഞാൻ എൻ്റെ ഉൽപ്പത്തി പുസ്തകം അതിസൂക്ഷ്മമായൊന്നു മറിച്ചു നോക്കി. വർണ്ണപ്പകിട്ടില്ല, വീമ്പൊട്ടുമില്ല, വണ്ടി കാണപ്പോൾ പണിയൊന്നു വീലിൽ. കരുതലിൻ കൽക്കരി ഹൃദയത്തിലരിച്ച കൂകാതെ പായും നിശബ്ദ വണ്ടി. കരുതലിൻ കൽക്കരി ഹൃദയത്തിലരിച്ച കൂകാതെ പായും നിശബ്ദ വണ്ടി. മണ്ണിന്റെ മണമുള്ള ചന്ദന നിറമുള്ള, മണ്ണിന്റെ മണമുള്ള ചേറിൽ ചന്ദന നിറമുള്ള ഉൾത്താളിൽ നിറയുന്നു അച്ഛൻ. കണ്ണു നനയ്ക്കുന്ന കഥകളുണ്ട്, ചോര ചാലിച്ച ഛായാചിത്രമുണ്ട്. അച്ഛൻ മനഃപൂർവ്വം കീറി മാറ്റി. ചുമന്നും ചുമച്ചും കിളച്ചും കിതച്ചും ചരിക്കുന്ന ചിത്രത്തിലുണ്ട് ചിരിക്കാതെ ചിരിക്കുന്നൊരച്ഛൻ. ശാസ്ത്രം വിളമ്പാത്ത വിവേകമുണ്ട്, നേരിന്റെ നിറവിന്റെ ഗുണപാഠമുണ്ട്. ഒടുവിൽ ഒരു നിരൂപണക്കുറിപ്പുമുണ്ട്, ഒടുവിൽ ഒരു നിരൂപണക്കുറിപ്പുമുണ്ട്. അച്ഛൻ്റെ നിഴലാണെനിക്കു കാവൽ, അച്ഛൻ്റെ നിനമാണെനിക്കു പ്രാണൻ. ആ കണ്ണിൻ കനവാണ് നമ്മളെല്ലാം, ആ നെഞ്ചിന്റെ നനവാണ് നമുക്കുള്ളതും. കഞ്ഞിക്കലത്തിൽ തിളയ്ക്കുന്നതും അകം പുറം വേവുന്നതും അപ്പമാണോ അതോ അപ്പമാണോ? ചുടുകല്ലിൽ അകം പുറം വേവുന്നതും അപ്പമാണോ അതോ അപ്പനാണോ? അപ്പമാകാൻ അരിയുന്നതും അകം പുറം വേവുന്നതും അപ്പമാണച്ഛൻ, അന്നമാണച്ഛൻ. അനുസ്യൂതം പെയ്യുന്ന അനുഗ്രഹമച്ഛൻ. അപ്പമാണച്ഛൻ, അന്നമാണച്ഛൻ, അനുസ്യൂതം പെയ്യുന്ന അനുഗ്രഹമച്ഛൻ. നന്ദി.